ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുനാഥനിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, അർണോസ് പാതിരി രചിച്ച പുത്തൻപാനയുടെ 6-ാം പാദത്തിൽ പറയുന്ന യേശു നാടുവാഴിയുടെ മകനെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നാം ഇന്ന് വിശകലനം ചെയ്യുന്നത്. ആ ഭാഗം ഇപ്രകാരമാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്. ഗ്ലീലാ നാട്ടിന്ന് അവിടെ നെഴുന്നള്ളി ഗ്ലീലാക്കാരും ഒരേശലം പുരേ ചെയ്ത വിസ്മയം കണ്ടു വിശ്വാസത്താൽ സന്തോഷത്തോടു കൈക്കൊണ്ടു സ്വാമിയെ. നാടുവാഴി ഒരുത്തൻ മകനൂടെ കേടുപോക്കുവാൻ കൂടവേ പോരണം എന്നപേക്ഷിച്ചു വൈഷമ്യം കേൾപ്പിച്ചു. അന്നേരം സകലേശൻ അരുൾ ചെയ്തു, എങ്കിൽ നിൻ മകൻ ഇപ്പോൾ സുഖം വന്നു, സങ്കടം ഒഴിഞ്ഞെന്നു ഉറച്ചു പ്രഭു. പൊറുത്തെന്നു അരുളി ചെയ്ത നേരത്തു പൊറുതിയങ്ങു വന്നു പ്രഭുസൂതൻ. സങ്കടമെല്ലാം തീർന്നു സുഖം വന്നു, തങ്ങൾ വിസ്മയം പൂണ്ടു തെളിഞ്ഞവൻ. ഗ്ലീലായിലെന്നു ദോഷം ഉപേക്ഷിച്ചു, നല്ല നേർവഴി ബോധിക്കേണമെന്നും തന്നെ വിശ്വസിച്ചിടേണമെന്നതും നന്നായുള്ളിൽ ഉറച്ചു ഉര ചെയ്തവർ എന്നു ചൊല്ലിയ ദിക്കിലെ രോഗങ്ങൾ അന്നൂതൻ തിരുവാക്കാൽ ഒഴിച്ചൂടൻ. പ്രിയരെ, യേശു ശിഷ്യരെ വിളിക്കുന്ന ഭാഗത്തേക്കാണ് അടുത്ത പ്രാവശ്യം നാം കടന്നു പോവുക. ഇനി കേരള ക്രിസ്ത്യാനികളും റോമൻ കത്തോലിക്ക സഭയും ചരിത്ര വഴിയിൽ എന്ന ചരിത്ര പുനരാഖ്യാനത്തിലേക്ക്, അതിന്റെ 64-ാം ഭാഗത്തേക്ക് നമുക്ക് കടന്നു പോകാം. പ്രിയരെ, ആൽബിജൻസിയൻ പാഷണ്ഡതയെ പ്രതിരോധിക്കുക എന്നതായിരുന്നു ഇൻക്വിസിഷൻ സംവിധാനത്തിന്റെ ലക്ഷ്യമെന്ന് നാം കണ്ടുകഴിഞ്ഞല്ലോ. മാനിക്കേയൻ പാഷണ്ഡതയെ കൂട്ടുപിടിച്ചുകൊണ്ട് അവയിലെ പല ആശയങ്ങളെയും ചേർത്ത് മരിച്ചവർക്ക് പുനർജന്മമുണ്ടെന്ന് വാദിക്കുകയും ദൃശ്യ സഭകളുടെയും കൂദാശകളുടെയും പ്രസക്തി നിഷേധിക്കുകയും ചെയ്തിരുന്ന മാനിക്കേയൻ പാഷണ്ഡത വിവാഹത്തെ പാപമായിട്ടാണ് കണ്ടിരുന്നത്. അങ്ങനെ വ്യാഖ്യാനിച്ച് വന്ന ആ മാനിക്കേയൻ സിദ്ധാന്തം സമ്പൂർണ്ണ വിരക്ത ജീവിതത്തിനായിട്ടാണ് വാദിച്ചിരുന്നത് എന്ന് കാണാം. ഈ വക അബദ്ധ പ്രബോധനങ്ങളുടെ വ്യാപനം തടയുന്നതിനായി കത്തോലിക്ക സഭയും രാഷ്ട്രങ്ങളും തമ്മിൽ ഏർപ്പെട്ട ഒരു ഉടമ്പടിയാണ് ഇൻക്വിസിഷന്റെ ഉത്ഭവത്തിന് കാരണമായി തീർന്നത് എന്നതാണ് ചരിത്രം. ഉടമ്പടി പ്രകാരം പാഷണ്ഡികളെയും അബദ്ധ പ്രബോധകരെയും സഭയുടെ ഇൻക്വിസിഷൻ സംവിധാനത്തിൽ വിചാരണ ചെയ്ത് ശിക്ഷ വിധിക്കും. ശിക്ഷാർഹരെ ആയ കുറ്റവാളികളെ
രാഷ്ട്രത്തിന് കൈമാറുന്നു. ശിക്ഷ നടപ്പാക്കേണ്ട ഉത്തരവാദിത്വം രാഷ്ട്രത്തിനായിരിക്കും എന്നതും ഒരു രീതിയായിരുന്നു. 12-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 13-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലുമൊക്കെ ഇറ്റലിയിലും ഫ്രാൻസിലും ഇൻക്വിസിഷൻ നടപടികൾ വ്യാപകമാക്കുവാൻ മെത്രാൻ സമിതികൾ മുൻകൈ എടുത്തിരുന്നു എന്നതിന് മതിയായ തെളിവുകൾ ഇന്ന് ലഭ്യമാണ്. ഇൻക്വിസിഷൻ നടപടികൾ സഭാവിശ്വാസ സംരക്ഷണത്തിനായി മാത്രമാണ് ആരംഭിച്ചത് എങ്കിലും അവയുടെ നടപടിക്രമങ്ങളിൽ ഒട്ടേറെ അപജയങ്ങളും അനീതികളും പിന്നീട് സംഭവിച്ചതായി സഭാചരിത്രം തന്നെ സാക്ഷിക്കുന്നുണ്ട്. അതിനാൽ തന്നെയാണ് 2000-ാം ആണ്ടിൽ മഹാജൂബിലിയോടനുബന്ധിച്ച് ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇൻക്വിസിഷൻ നടപടികളിലെ അതിക്രമങ്ങളെ പ്രതി ലോകത്തോട് മുഴുവൻ മാപ്പ് പറഞ്ഞത് എന്നത് നാം ഓർക്കേണ്ടതുണ്ട്. ലക്ഷ്യവും മാർഗവും ഒരുമിച്ച് പോയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നത് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പരിശുദ്ധ പിതാവ് അന്ന് നമ്മെ ഓർമ്മിപ്പിച്ചത്. ഇതര മതങ്ങളോട് വേണ്ട സമീപനവും സഭ ഇതിലൂടെ പഠിക്കുകയും പഠിപ്പിക്കുകയുമായിരുന്നു. അപ്പോൾ മറ്റിടങ്ങളിലെ പോലെ ഗോവയിലും എവരെയും ഇൻക്വിസിഷന് വിധേയരാക്കുകയല്ല, മറിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവർ അതിന് വിരുദ്ധമായ ജീവിതചര്യകളിൽ ഏർപ്പെട്ടപ്പോൾ മാത്രമാണ് വിചാരണയ്ക്ക് വിധേയരാകേണ്ടി വന്നതും ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നതുമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാതെയാണ് സഭയെ ക്രൂശിക്കുവാൻ ചിലർ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്രകാരം വിചാരണയ്ക്ക് വിധേയരായവർ ഏറിയ പങ്കും ക്രൈസ്തവരായ യഹൂദരായിരുന്നു എന്നത് മറ്റൊരു ചരിത്രമാണ്. ഗോവയിൽ ഹൈന്ദവരായ സഹോദരങ്ങളെ കൊന്നുതള്ളി എന്ന വാദത്തിന് ഒരിടത്തും ചരിത്രത്തിൽ നിന്ന് ഒരു തെളിവ് പോലും ലഭ്യമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്റെ ഹൈന്ദവ സുഹൃത്തുക്കളായ പല ചരിത്രകാരന്മാരെയും ഞാൻ സമീപിച്ചു. ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് പറയുന്നല്ലോ, അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഒന്ന് കണ്ടെത്തി തരാമോ എന്ന്. ദിവസങ്ങൾക്ക് ശേഷം അവരെന്നെ വിളിച്ചു പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിട്ടില്ല. ഇന്ത്യ രാജ്യത്ത് ക്രിസ്തുമതം ഒരു ഹിന്ദുവിനെ പോലും ദ്രോഹിച്ചിട്ടില്ല. ഇത് ഒരു കെട്ടുകഥയാണ് ഹൈന്ദവരെ കൊന്നുതള്ളി എന്നത് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. 1560 മുതൽ 1774 വരെ ശിക്ഷിക്കുകയോ വെറുതെ വിടുകയോ ചെയ്ത അവരുടെ മൊത്ത സംഖ്യ 16,172 മാത്രമാണ്. ഇതിൽ ശിക്ഷിക്കപ്പെട്ടവരുടെ എണ്ണം വളരെ ശുഷ്കമാണെന്ന് കാണാം. മറുനാടുകളിലുള്ള ആളുകളെയും ഗോവയിലായിരുന്നു വിചാരണ ചെയ്തിരുന്നത്. ശിക്ഷിക്കപ്പെട്ടവരെക്കാൾ വെറുതെ വിട്ടവരുടെ സംഖ്യയാണ് കൂടുതലെന്ന് മനസ്സിലാക്കാൻ ഏറെ വിഷമിക്കേണ്ടതില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ എണ്ണം തുലവും 60-ൽ താഴെ മാത്രവും. ഗോവാക്കാരൻ തന്നെയായ ഒരു ചരിത്രകാരൻ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. അദ്ദേഹം പറയുന്നു, ഗോവയിലെ ഇൻക്വിസിഷൻ മതത്തിനു വേണ്ടിയായിരുന്നില്ല, മറിച്ച് അത് അച്ചടക്കത്തിനു വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടിയുള്ളതായിരുന്നു. പ്രിയപ്പെട്ടവരെ, ചാതുർവർണ്ണ്യത്തിന്റെ പിടിയിൽപ്പെട്ട് സ്വന്തം സ്വത്വം പോലും നഷ്ടപ്പെടുത്തി അടിമകളെപ്പോലെ ഇരുകാലി മൃഗങ്ങളായി ജീവിച്ചിരുന്ന മനുഷ്യരുടെ ഇടയിലേക്കാണ് ക്രിസ്ത്യൻ മിഷണറിമാർ യേശുവിന്റെ സ്നേഹഗാഥയുമായി കടന്നു വന്നത്. ആ യാഥാർത്ഥ്യം പോലും ഇവിടെയുള്ള ചില മത തീവ്രവാദികൾ കണ്ടില്ല എന്ന് നടിക്കുന്നു. ഫ്രാൻസിസ് സേവറിനെ കൊലയാളി എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നവർക്ക് സൗകര്യപൂർവ്വം മറന്നുകളയാൻ പറ്റുന്ന എത്രയോ കാര്യങ്ങളാണ് ഉള്ളത്. നായർ തുടങ്ങി താഴെയുള്ളവരെ
ഹിന്ദുക്കളായി കാണാൻ പോലും സാധിക്കാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. തീഷ്ണതമതിയായ ഒരു മിഷണറി തന്റെ ലഭ്യമായ സുഖജീവിതം വെടിഞ്ഞ് പിന്നോക്കം നിന്നിരുന്നതായി ഇടങ്ങളിലെ പാവങ്ങൾക്കായി തന്റെ യൗവനവും തന്റെ ധനവും എല്ലാം ഹോമിച്ച് 46-ാം വയസ്സിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞ ഒരു മഹാമിഷണറിയെ കൊല്ലാൻ വേണ്ടി അവതരിച്ചവനെന്ന് വ്യാഖ്യാനിക്കുന്നവരോട് എന്തു പറയാനാണ്? പ്രിയ സുഹൃത്തുക്കളെ, ഇനി ഇതിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി നാം ആൽബിജൻസിയാൻ പാഷണ്ഡത എന്തെന്നും മാനിക്കേയൻ പാഷണ്ഡത എന്തെന്നുമൊക്കെ അറിയേണ്ടതുണ്ട്. അത് അടുത്ത ഭാഗത്ത് നമുക്ക് പരിചിന്തനം ചെയ്യാം. നന്ദി, നമസ്കാരം.